ഇങ്ങടെ നോക്കി പറയ്. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. ഇന്നിപ്പോ ഇതാ ഒരു സൺഡേ ആണ് കേട്ടോ ഞാൻ വ്ളോഗ് ചെയ്യണത്. ഞങ്ങൾ പുറത്തുനിന്ന് എല്ലാവരും കൂടി കളിയിലാണ്. കേശ ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് പറ, കാണില്ല. എവിടെ പറഞ്ഞേ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇതാ നിഷ്കാക്കയുണ്ട് ഇവരെ കൂടെ. അപ്പോൾ ഇതാ എല്ലാവരും കൂടി പുറത്തിങ്ങനെ നടക്കുകയാണ്. കിയാനെ കണ്ടില്ല, ആളിപ്പോൾ ഇതാ വലിയ ആളായിട്ട് ഇവരെ കൂടെ ബോളൊക്കെ എടുത്ത് ഇറങ്ങിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മഷാല്ലാ നടത്തൊക്കെ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആള് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരുന്നു, 8 മാസം ആയപ്പോൾ തന്നെ പിടിച്ച് നിൽക്കലും നടക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കെൻസ്, കൈഫ്, കേശ മൂന്നും അവരെ വെച്ച് നോക്കുമ്പോൾ കിയാനാണ് കുറച്ചും കൂടി ഒരു ഫാസ്റ്റായിട്ടൊക്കെ നടന്നിട്ടുള്ളത്. പലരും പല പോലെയാണല്ലോ. കെൻസി കൂട്ടത്തിൽ ഇല്ല കേട്ടോ, കെൻസ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയിക്കാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് കളിയൊക്കെ. കേശ എന്താണോ ചെയ്യണത് അതുപോലെ തന്നെ കിയാനിങ്ങനെ നോക്കി ചെയ്യാണ്. ഇടക്ക് തല്ലുകൂടും, പക്ഷെ ഇടക്ക് ഭയങ്കര സ്നേഹമാണ്. വലിയ ഏജ് ഡിഫറൻസ് ഇല്ലാതെ ഇതുപോലെ രണ്ട് കുട്ടികളൊക്കെ അടുത്തടുത്ത് വരുമ്പോൾ എന്താണ് എല്ലാവരും പറയും, മൂത്ത ആൾക്കാരെ നല്ലോണം കെയർ ചെയ്യണം, മൂത്ത ആൾക്കാരാണ് ഇതിൻ്റെ ഇടയിൽ സഫർ ചെയ്യണമെന്നുള്ളതൊക്കെ. പക്ഷേ കേശൻ്റെ കാര്യത്തിൽ എന്താണ്, നമുക്ക് ഇവരെ കാര്യത്തിൽ നമുക്ക് തോന്നൽ കിയാനാണ് കുറച്ചും കൂടി ഒരു സഫറിങ് അതായത് കേശനെല്ലാവരും ഭയങ്കര ഇതിലാണ് കൊണ്ടെടുക്കുക കേട്ടാ. പിന്നെ നിഷ്കാക്കൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഫസ്റ്റ് എടുക്കൽ കേശനാവും. പിന്നെ ആര് വന്നാലും ചോദിക്കലേക്ക് ഞാൻ ചെറുതല്ല, അതിന് മനസ്സിലാവില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ നിർത്തലാണ്. എല്ലാവരും വന്നാൽ ഫസ്റ്റ് എടുക്കലും ഒക്കെ കേശനെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പറയും കിയാനിപ്പോൾ ഇതാ ഒരു വയസ്സായല്ലോ, പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റ് ആയ പോലെ തോന്നും, ആളിപ്പോൾ ഇതാ നടത്തൊക്കെ തുടങ്ങി. കിയാൻ്റെ ആ ഒരു ചെറിയ ചെറിയ ആ കുട്ടി പ്രായങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നും നമുക്ക്. രണ്ടുപേരും കൂടി ഫുൾ ബിസി ആയപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം പോയത് അറിഞ്ഞില്ല. ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ആ ഒരു ഇയറാണ് കേട്ടോ കഴിഞ്ഞു പോയത്. എങ്ങനെ എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നു, പക്ഷേ അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങോട്ട് പോയി. എന്താണ് കേശ ഇടക്ക് തല്ലുകൂടും, നമ്മളിങ്ങനെ നോക്കി നിൽക്കണം, എന്നാലും ഇടക്ക് ഭയങ്കര സ്നേഹം കാണിക്കലും അങ്ങനെയൊക്കെയാണ്. ഈ ഒരു പ്രായമുള്ള കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് തെറ്റാതെ നോക്കി നിൽക്കേണ്ട ഒരു പ്രായമാണ്. ഒരാളാണെങ്കിൽ തന്നെ നമുക്കറിയാമല്ലേ അവരെ പിന്നാലെ നടന്ന് നമുക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ അതുപോലെ രണ്ട് പേരെന്ന് പറയുന്നത് കുറച്ച് എഫേർട്ടുള്ളൊരു പരിപാടി തന്നെയാണ് കേട്ടോ. എന്തായാലും നിഷ്കാക്കിയും ഒഴിവിട്ടുമ്പോഴൊക്കെ എന്താണ് കുട്ടികളെ എടുക്കും, നോക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എപ്പോഴാന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഒരുമിച്ച് അസുഖം വരുമ്പോൾ, പിന്നെ ഒരേപോലെ ചിലപ്പോൾ വാശി പിടിച്ച് കരയും നമ്മളെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരാളെ എന്താണ് മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുത്തേണ്ടി വരും, കുറച്ച് നേരം കരഞ്ഞോട്ടെ എന്ന്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. സെപ്റ്റംബർ 3 ആയിരുന്നു കേട്ടോ കിയാനൊരു വയസ്സായത്. നമ്മൾ ബർത്ത്ഡേസൊക്കെ സാധാ പോലെ അങ്ങനെ പോവാറാണ്, വലിയ പരിപാടികളും സെലിബ്രേഷൻസൊന്നും ഉണ്ടാവില്ല. ആ പക്ഷേ അന്നത്തെ ദിവസം റിയദ സർപ്രൈസ് ആയിട്ടൊരു കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ കുട്ടികളും എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ടിങ്ങിലാണ്. എന്റെ
റംബുട്ടാൻ കിട്ടിയാ? ക്യാൻകും കൊടുക്കണേ. ലവ് യു. വയലിട്ടോടത്താളെ. പുറത്ത് ഇതാ കളിച്ച് എല്ലാവർക്കും ദാഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. നമ്മളിന്ന് അവക്കാഡോ ബനാന സ്മൂത്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഞാനിവിടെ ഇതാ രണ്ട് പഴവും രണ്ട് അവക്കാഡോ ആണ് എടുക്കുന്നത്. നമ്മളെ ആവശ്യത്തിന്, അതായത് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഡേറ്റ്സ് ആഡ് ചെയ്യുക, നട്ട്സ്. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡേറ്റ്സിന് പകരം നമുക്ക് ഹണി ചേർക്കുക, ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഹെൽത്തി സ്മൂത്തിയാണിത്. അപ്പോൾ ഇതാ സ്മൂത്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ഇതാ അഗാരോൻ്റെ ബ്ലെൻഡറിലാണ് സ്മൂത്തി ഉണ്ടാക്കുന്നത്. ഹാൻഡിൽ ചെയ്യാനൊക്കെ ഈസി ആയിട്ടുള്ള അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. രണ്ട് നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് ഈത്തപ്പഴം, കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെ എല്ലാം കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പാലും, പാല് കുറേ അധികമൊന്നും ആവശ്യമില്ല. ഈ ഒരു ബ്ലെൻഡറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഇതാ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഈ അവക്കാഡോ ബനാന, പിന്നെ കൂടെ ഡേറ്റ്സും നട്ട്സൊക്കെ ഇട്ടോ. നട്ട്സൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റിയാണ്. ഓക്കെ, ഇതാണ് അഗാരോ ന്യൂട്രിമാക്സ് പേഴ്സണൽ ബ്ലെൻഡർ, 1000 വാട്ടാണ്. നല്ല ഹാൻഡി ആയിട്ടുള്ള മെഷീനാണ്. ഇതിൽ 3 ജാറ് വരുന്നുണ്ട്. ഇത് 800 ml ജാറാണ്, പിന്നെ ഇത് 500 ml ജാറ്. ഇത് രണ്ടും മിക്സിംഗ് ആൻഡ് ബ്ലെൻഡിങ് ജാർസാണ്. ഇത് ഗ്രൈൻഡിങ് ജാറാണ്. പിന്നെ ഇതിൻ്റെ കൂടാതെ എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ 3 ടോപ്പും വരുന്നുണ്ട്. നമുക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ ഈസിയാണ്. ദഹി ഒരു ചെറുതാണ് കേട്ടോ ഗ്രൈൻഡിങ് ജാറ്. ഇതിൽ 2 ബ്ലേഡാണ് വരുന്നത്. നമുക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഈ ഒരു ടോപ്പ് യൂസ് ചെയ്തിട്ട് തന്നെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പേർച്ചേസ് ചെയ്യുക. പേർച്ചേസ് ചെയ്യേണ്ട ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ടോപ്പ് നല്ല ടൈറ്റ് ആക്കിയിട്ട് ഇതിൽ വെക്കുക. പിന്നെ അതാ ഒരു ലോക്ക് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ലോക്ക് ചെയ്തതിന് ശേഷം മാത്രം
അത് വർക്ക് ആവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. ഇതുപോലുള്ളൊരു ടോപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ജ്യൂസൊക്കെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നേരെ ആ ഒരു ലിഡ് വെച്ചിട്ട് തന്നെ സ്റ്റോർ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ നട്ട്സൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാണ്, നമ്മുടെ സ്മൂത്തിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതാ ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ഒരാൾ ഇതാ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ, എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന പോലെയും ചെയ്യുന്ന പോലെയൊക്കെ അപ്പുറത്ത് നിന്ന് ചെയ്തു നോക്കുന്നുണ്ട്. ഗിയാൻ്റെ ഫുഡ് അടിച്ചു കൊടുക്കാനും ഞാൻ ഈ ഒരു ജാറ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ചെറിയ ജാറല്ല, അപ്പോൾ നമുക്ക് കുറച്ച് മതിയല്ലോ കുട്ടികൾക്കുള്ള ഫുഡ്. അപ്പോൾ ഇതിൽ നല്ല പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ കഞ്ഞിയും പിന്നെ ചെറിയ പീസ് പൊട്ടാറ്റോ ആണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്. ഞാൻ കൂടുതലും ഞാൻ ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ആളത് കഴിക്കും, പിന്നെ ഇടയ്ക്കൊരു മടുപ്പാണ്. ഇപ്പം രാവിലത്തെ ഈ നമ്മൾ വരകിയതൊക്കെ കൊടുക്കില്ല, അതൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് ആൾക്ക് കഴിക്കാനൊരു മടിയാണ്. നമ്മൾ സാധാ ചോറൊന്നും ഉടച്ചിട്ടൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷെ അതധികം കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഒന്ന് വയറ് നിറയണമെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് പേസ്റ്റാക്കിയിട്ടും കൊടുക്കുക. ചിലവരൊക്കെ പറയാറുണ്ട് കേട്ടോ ഇതുപോലെ ഇങ്ങനെ പേസ്റ്റാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കഫക്കെട്ട് വരൂലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊക്കെ വെറുതെയാണ്, നമ്മൾ കുട്ടികളെങ്ങനെയാണോ കഴിക്കുന്നത് ആ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് കൊടുക്കാം. സ്മൂത്തിൻ്റെ കൂടെ ഇതാ കഴിക്കാനായിട്ട് കുറച്ചൊരു ചിക്കൻ പോപ്കോണും കൂടി റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും സ്മൂത്തിയൊക്കെ നല്ലോണം തണുത്തിട്ടുമുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച നട്ട്സ് കുറച്ച് മേലെ ഇട്ട് കൊടുക്കുക. വൈകുന്നേരമായപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ, സിസ്റ്റേഴ്സും ബ്രദേഴ്സും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നതാ വർത്തമാനമൊക്കെ പറഞ്ഞ് ജ്യൂസൊക്കെ കുടിക്കുകയാണ്. പിന്നെ രാത്രിയിൽ ഇതാ എൻ്റെ പപ്പയും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് വന്നതാണ്, പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, ബൈ ബൈ.